ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളി 20 എല്ലാവർക്കും സ്വാഗതം. നാരായണ നാരായണ ജയ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ ഗോപാല ഹരേ ഗോപാല ഹരേ. ഇന്ന് നമുക്ക് 3ഉം 4ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമദ് നാരായണീയം ദശകം 80 സ്യമന്തകോപാഖ്യാനം ശ്ലോകം 3. ശശംസു സത്രാജിത് ഗിരമനുജനാസ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപരഃ പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂഃ കപിഗുഹാം. നമുക്ക് ഈ ശ്ലോകത്തിലെ വാക്കുകൾ പിരിച്ചിട്ട് അർത്ഥം നോക്കാം. ശശംസു സത്രാജിത് ഗിരം അനു ജനാഃ സ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ തതഃ സർവജ്ഞോപി സ്വജന സഹിതോ മാർഗണപരഃ പ്രസേനം തം ദൃഷ്ട്വാ ഹരിം അപി ഗതോ ഭൂഃ കപിഗുഹാം. അർത്ഥം: ജനങ്ങൾ, സത്രാജിത് ഗിരം അനു, സത്രാജിത്തിൻ്റെ വാക്കിനെ തുടർന്ന്, ത്വാം അങ്ങയെ, മണിഹരം സ്യമന്തകമോഷ്ടാവായി, ശശംസു പറഞ്ഞു, ജനാനാം ജനങ്ങൾക്ക്, ഗുണിനാം ഗുണമുള്ളവരുടെ, ദോഷകണിക അല്പം ദോഷം, പീയൂഷം അമൃതം, ഭവതി ആകുന്നു, തത അനന്തരം അവിടുന്ന്, സർവജ്ഞ അപി സർവജ്ഞനാണെങ്കിലും, സ്വജനസഹിത സ്വന്തം ബന്ധുക്കളോടുകൂടി, മാർഗണപര രത്നാന്വേഷണ തത്പരനായി, തം ആ പ്രസേനം അപി മരിച്ചുകിടന്ന പ്രസേനനെയും, ഹരിം അപി സിംഹത്തെയും, ദൃഷ്ട്വാ കണ്ടിട്ടു, കപിഗുഹാം വാനരനായ ജാംബവാന്റെ ഗുഹയെ, ഗതഃ അഭൂഃ ഗമിച്ചു. നമുക്ക് ഈ ശ്ലോകത്തിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം, എങ്ങനെ വായിക്കാമെന്നും. ശശംസു സത്രാജിത് ഗിരം അനു ചേർത്തിട്ട് ശശംസു സത്രാജിത് ഗിരമനു. ജനാസ്ത്വാം ചേർത്തിട്ട് ജനാസ്ത്വാം. മണിഹരം ജനാനാം പീയൂഷം ഭവതി. ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. ഗുണിനാം നീട്ടിയിട്ട് മുറുക്കം. ദോഷകണികാ തത അവിടെ വിസർഗട്ട് ചൊല്ലുകയാണെങ്കിൽ പിന്നെ സർവജ്ഞോപി എന്നുള്ളതിന് ഒരു സാന്ന് മതി. ചേർത്ത് ചൊല്ലുമ്പോൾ തതസർവജ്ഞ അപി ചേർത്തതാണ്. തതസർവജ്ഞോപി ജ്ഞ ജ ജ്ഞ എന്നാണ്. ഇവിടെ അവഗ്രഹ ചിഹ്നമുണ്ട്, അപ്പോൾ നമ്മളിവിടെ നീട്ടിയിട്ട് പി എന്ന് പറഞ്ഞാൽ മതി. തതസർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപര അവിടെ വിസർഗം. പ്രസേനം തം ദൃഷ്ട്വാ ഷ്ട എന്നുള്ളത് മൃദുവായിട്ട് പറഞ്ഞാൽ മതി. ഷ്ട്വാ നാവാള ചിഹ്നം ദീർഘം, അതൊക്കെ ശ്രദ്ധിച്ചോളൂ. ഹരിം അപി ഹരിമപി ഗത അഭൂഃ ചേർത്തിട്ട് ഗതോ ഭൂഃ. ഭൂ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയാനുള്ളതാണ്. കപി ഗുഹാം കപി പാ നാണയത്. കപി ഗുഹാം അങ്ങനെ നിർത്താം. ശശംസു സത്രാജിത് ഗിരമനു ജനാസ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപരഃ പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂഃ കപിഗുഹാം. അടുത്തത് 4ാമത്തെ ശ്ലോകം. ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദശരണം ഹി മാം ക ഇഹരോധുമിത്യാലപൻ
വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിശ്ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂടാമണി. നമുക്ക് ഈ ശ്ലോകത്തിലെ വാക്കുകൾ പിരിച്ചിട്ട് അർത്ഥം നോക്കാം. ഭവന്തം അവിതർക്കയൻ അതിവയാ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹി മാം ക ഇഹ രോധും ഇത്യാലപൻ വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിഃ ചിരം തവ സമർച്ചനം വ്യഥിത ഭക്ത ചൂടാമണി. അർത്ഥം: അതിവയ വയസ്സ് വളരെയുള്ളവനും ഭക്തചൂടാമണി ഭക്തശിരോമണിയുമായ ജാംബവാൻ ജാംബവാൻ എന്ന കപിശ്രേഷ്ഠൻ ഭവന്തം അങ്ങയെ അവിതർക്കയൻ അറിയാതെ സ്വയമേവ മുകുന്ദശരണം വിഷ്ണുഭക്തനായ മാം എന്നെ ഇഹ ഇവിടെ വച്ച് രോധും നേരിടുന്നതിന് കഃ ഹി ആരാണ് ധൈര്യമുള്ളവൻ ഇതി എന്നിപ്രകാരം ആലപൻ പറഞ്ഞുകൊണ്ട് വിഭോ പ്രഭോ രഘുപതേ രാമ ഹരേ വിഷ്ണു ജയ ജയ ജയിച്ചാലും ജയിച്ചാലും ഇതി എന്നിപ്രകാരം ആലപൻ ജപിച്ചു. മുഷ്ടിഭി മുഷ്ടികൾ കൊണ്ട് ചരൻ ദ്വന്ദ്വയുദ്ധം നടത്തുന്നവനായി തവ അങ്ങയുടെ സമർച്ചനം പൂജ മുഷ്ടി ചുരുട്ടിയുള്ള അടി അലം വേണ്ടത്ര വ്യഥിത നടത്തി. നമുക്ക് ഈ ശ്ലോകത്തിലെ അക്ഷരങ്ങൾ ഒന്ന് നോക്കാം. ഭവന്തം അവിതർക്കയൻ അതിവയാ സ്വയം ജാംബവാൻ. ചേർത്ത് ചൊല്ലുമ്പോൾ ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ. ഭവന്തം എന്നുള്ളതിൻ്റെ ഭാന്ന് നന്നായിട്ട് ഉറപ്പിച്ചിട്ട് പറയണം. അതിവയാ എന്ന് കഴിഞ്ഞിട്ട് വിസർഗട്ട് ചൊല്ലുകയാണെങ്കിൽ സ്വയം എന്നുള്ളതിന് ഒരു സാന്ന് മതി. ചേർത്ത് ചൊല്ലുമ്പോൾ രണ്ട് സാന്ന് വേണം. ജാംബവാൻ ബന്ന് മൃദുവായിട്ട് പറഞ്ഞാൽ മതി. മുകുന്ദ ശരണം ഹി മാം ക ഇഹ രോധും ധും എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. ഇത്യാലപൻ ചേർത്ത് ചൊല്ലുമ്പം രോധുമിത്യാലപൻ അങ്ങനെ വരും. വിഭോ ഭോ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. അവിടെ നിന്ന് നിർത്താം, ആശ്ചര്യചിഹ്നമുണ്ട്. രഘുപതേ അവിടെയും ഒന്ന് നിർത്താം. ഖു എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. ഹരേ അവിടെയും മെല്ലെ നിന്ന് നിർത്താം. ജയ ജയേതി അലം മുഷ്ടിഭിശ്ചിരം. മുഷ്ടിഭി അവിടെ വിസർഗട്ട് ചൊല്ലുകയാണെങ്കിൽ പിന്നെ ചിരം എന്നാണ് വേണ്ടത്. ചേർത്ത് ചൊല്ലുമ്പോൾ മുഷ്ടിഭിശ്ചിരം ശ്ചീനാവും. ഭി എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. തവ സമർച്ചനം വ്യഥിത. ധി എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയാനുള്ളതാണ്. ഭക്ത ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. ചൂടാമണി അവിടെ വിസർഗം. ചൂടുക ടാഠ ഡ മൂന്നാമത്തെ ഡ എന്നാണ് മൃദുവായിട്ട് പറയാനുള്ളതാണ്. ചൂടാമണി വിസർഗത്തോടു കൂടെ നിർത്തണം. ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹി മാം ക ഇഹ രോധുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിശ്ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂടാമണി. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.